അടിയുള്ളൂ. അങ്ങനെ അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം. അപ്പൊ ഇന്ന് അത്രയും സന്തോഷായിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം എന്താ സന്തോഷം എന്നത് നിങ്ങൾക്കും അറിയാം. എന്താന്ന് വെച്ചാല് ഏതൊരു പുതിയ യൂട്യൂബറുടെയും ഫസ്റ്റത്തെ ഒരു സ്വപ്നാണ് സ്വപ്നമാണ്. യെസ്, അത് നമുക്ക് എന്തോ നമുക്ക് കിട്ടിയത് അത്രയും പൊട്ടന് പൂമാലടിച്ച പോലെയാണ് ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇത്രയും സമയം ആരെങ്കിലും എടുത്തുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അത്രക്കും ലേറ്റ് ആയിട്ടാണ് എനിക്ക് ആ ഒരു വൺ കെയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ വിചാരിക്കും ഞാന് ആരുടെയും യൂട്യൂബ് ചാനല് കാണുമ്പം അവർക്ക് ഇങ്ങനെ ഏതെങ്കിലും ഒരു വൈറൽ ആയിട്ടുള്ള വീഡിയോ ഉണ്ടാവില്ല, അതിൽ നിന്നാണല്ലോ അവിടെ 10-40 വീഡിയോ ചെയ്തിട്ട് ഒരു വീഡിയോ പോലും വൈറലാവാൻ പറ്റിയിട്ടുണ്ട്. അതല്ല, ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ പറയും ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് പോസ്റ്റ് ചെയ്യുക, പഠിച്ചോണേ വൈറലാവണേ വൈറലാവണേ, ഇതെങ്കിലും ഒന്ന് വൈറലാവും വൈറലാവും പ്രതീക്ഷയിലാണ് അമ്മ ഓരോ ചെയ്യും. ഒരു ദിവസം സക്സസ് ആവും, വൈറല് പോട്ടെ. അതല്ലാതെ തന്നെ ഇപ്പൊ ഇട്ട വീഡിയോസിന് എത്രത്തോളം വളരെ ചുരുങ്ങിയ വ്യൂസ് ആണ് നമുക്ക് കിട്ടാറുള്ളത്, എന്നാലും കുഴപ്പമില്ല, ഹാപ്പിയാണ്. കാരണം താഴെ തട്ടിൽ നിന്നല്ല നമ്മള് മുകളിലേക്ക് എത്തുള്ളൂ. അപ്പൊ നമ്മളെ ഇത്രയും വീഡിയോസ് ഇട്ടേനും അല്ലെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിലും ലൈക്ക് ചെയ്തിട്ടാണെങ്കിലും കമന്റ് ചെയ്തിട്ടാണെങ്കിലും നമ്മളെ ഇട്ട വീഡിയോസിന് നമുക്ക് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളെ ഫാമിലി ആണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും അറിയാത്ത ഒരുപാട് ആൾക്കാര് നമ്മളെ ഈ 1K ബന്ധപ്പെട്ടിട്ടുണ്ട്. അറിയുന്നവരെക്കാൾ കൂടുതൽ അറിയാത്തവരാണ്. അത് അവരെ നമ്മളെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വന്നതാണ്. അപ്പൊ ഇനിയും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ടാണ് നമുക്ക് മുഖ്യം. അതെ, സപ്പോർട്ട് മുഖ്യം. ബിഗിലേ, അപ്പൊ എന്താ പറയുക, അപ്പൊ ഇന്നത്തെ പരിപാടി ഒന്നും ഇപ്പൊ 1K ഒരു സന്തോഷത്തിന്റെ ചെറിയൊരു പരിപാടിയാണ്. പരിപാടി വേറെ ഒന്നും പറയാൻ പറ്റില്ല. നമ്മക്കൊരു സന്തോഷത്തിന് എല്ലാ സന്തോഷത്തിലും ഒരു മധുരം വേണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ചെറിയൊരു കേക്ക് ഉണ്ടാക്കിട്ട് ഞങ്ങൾ തന്നെ കട്ട് ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പൊ നമ്മള് ഇപ്പൊ ഞാന് അത്ര വലിയ കേക്ക് ഉണ്ടാക്കുന്ന ആളോ എന്നല്ല, എന്നാലും ചെറിയ ചെറിയ ഞങ്ങള് വെഡിങ് ആനിവേഴ്സറി വീഡിയോ ഒക്കെ കണ്ട ആൾക്കാർക്ക് അറിയാം അതിന് ഞാൻ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതേപോലെ കുഞ്ഞു നമ്മളുടെ ആവശ്യത്തിനായിട്ടുള്ള കേക്കൊക്കെ ഉണ്ടാക്കും. നമ്മളല്ല തിന്നുന്ന, എന്തൊരു ഉണ്ടായാലും നമ്മൾ തന്നെ ഇരുന്ന് തിന്നോളൂ, കായ് എടുത്ത് വാങ്ങി ഉണ്ടാക്കി തിന്നതാണ്. അപ്പൊ ഒരു ചെറിയൊരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അത് കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഇതില് ഇൻക്ലൂഡഡ് ആക്കും. അപ്പൊ അത് നിങ്ങൾ ലാസ്റ്റില് അത് നമ്മൾ പിന്നെ വേറൊരു വിറ്റ് എന്താന്ന് വെച്ചാല് ഇത് 1K ആയത് അറിയുന്നത് താത്താടെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പൊ ഞാനാണ് നോക്കിയത്, 999 ആയിട്ട് ഇങ്ങനെ നിക്കുന്നുണ്ടായിരുന്നു. 2 ദിവസമായിട്ട് അങ്ങനെ നിക്കണ്ട, ലാസ്റ്റത്തെ ആള് ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. അല്ല, നമുക്ക് വേണമെങ്കിൽ 999 ആയി, അപ്പൊ 1K ആവാൻ വേണ്ടിട്ട് നമുക്ക് പറഞ്ഞിട്ട്, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തില്ല. നമുക്കത് അൺഎക്സ്പെക്ടഡ് ആയിട്ട് അറിയാത്ത എങ്ങനെ കിട്ടുമ്പോഴല്ലേ നമുക്കതൊരു സന്തോഷം. അപ്പൊ അങ്ങനെ ഒരു സന്തോഷം കിട്ടാൻ വേണ്ടിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് കിട്ടാൻ വേണ്ടിട്ട് നമ്മൾ ആരോടും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആവുമ്പോ ആവട്ടെ എന്നുള്ള മൈൻഡിൽ ഇരിക്കും. സത്യം പറഞ്ഞാൽ ഇവള് കൊറേ മൊബൈൽ എടുത്തു നോക്കി, വല്യപ്പന്മാരെയും വല്യമ്മമാരൊക്കെ ചെയ്തിട്ടുണ്ട്. അമ്മ ഫാമിലി, അമ്മ അറിയുന്ന ഫാമിലി ഫ്രണ്ട്സ് കോണ്ടാക്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ താത്താടി ഇരിക്കുമ്പോഴാണ് ഇക്ക നോക്കുന്നത്, ഫസ്റ്റ് ടൈം നോക്കുന്നത്. അപ്പൊ അന്ന് ഞാൻ ഇതിന്റെ ഒരു എക്സ്പ്രഷൻ വീഡിയോ എടുത്തിട്ടുണ്ട്, റിയാക്ഷൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഇപ്പൊ ഇതിന്റെ കൂടെ കാണിച്ചാട്ടാ, പൊള്ളി സാധനമാണ്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? ഷജീന, താങ്കൾ ആദ്യം പറയോ, എന്താണ് 1K കുറിച്ചിട്ട് പറയാനുള്ളത്? താങ്കൾ ചാനൽ 1K അടിച്ചതിന്റെ സന്തോഷം താങ്കൾ പ്രകടിപ്പിക്കൂ, പറയൂ. ഒന്നും പറയാല, എന്തെങ്കിലുമൊക്കെ പറയണം താങ്കൾ, പറയൂ പറയൂ കുട്ടി. സന്തോഷം മാത്രം, പ്രത്യേകിച്ച് ഒന്നും പറയാല്ലേ, പൊട്ടൽ ലോട്ടറി അടിച്ചത്. ഇനിയും താങ്കൾക്ക് എന്താണ് മുന്നോട്ട് പോകാനുള്ളത്? എന്താണ് താങ്കൾക്ക് ഈ പ്രേക്ഷകരോട് പറയാനുള്ളത്? പറയാ,
അപ്പൊ ഒന്നും കൂടി നമ്മള് പറയാണ്, ഇത്രയും ദിവസം ഇത്രയും കാലം നമ്മൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 താങ്ക്സ് ഉണ്ട്. ഇനി ഇതിനേക്കാളും കൂടുതൽ നിങ്ങളെ സപ്പോർട്ട് ആവശ്യമുണ്ട്. നിങ്ങളെയാണ് ഞങ്ങളെയാണ് ഒന്നും ഇങ്ങനെ കൈപ്പിടിച്ച് ഇങ്ങനെ ഉയർത്താൻ നിങ്ങൾക്കേ കഴിയുള്ളൂ. അങ്ങനെ ഇങ്ങനെ ഉയർത്തിട്ടവിടേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ പിന്നെന്താ, ആ പിന്നെ ഒരു കാര്യം, നമ്മൾ ഇതുവരെ ക്യു എൻ എ ചെയ്തിട്ടില്ല. അതായത് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ആൾക്കാർക്ക് അറിയും എന്താന്നുള്ളത്. അപ്പൊ ഇതുവരെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഞങ്ങള് അങ്ങനത്തെ ചെയ്താലോന്നുള്ളൊരു അല്ല, ഞാന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് 1K ആയതിനു ശേഷം ക്യു എൻ എ ചെയ്യാം എന്നാണ്. അത് ഞാന് ഏതെങ്കിലും വീഡിയോയില് പറഞ്ഞതാണോ കമന്റിന് റിപ്ലൈ കൊടുത്തതാണോന്ന് ഓർമ്മയില്ല, എപ്പോഴും ഒന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും അതാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, 1K ആയതിനു ശേഷം ക്യു എൻ എ ചെയ്യാം എന്നുള്ളത്. അപ്പൊ ഇപ്പൊ നമ്മള് വിചാരിച്ച പോലെ കുറെ കാലമായി കാത്തിരിക്കാൻ തുടങ്ങിട്ട് 1K ആവാൻ വേണ്ടിട്ട്. അപ്പൊ നമ്മളിപ്പോ വിചാരിച്ച പോലെ 1K ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിപ്പോ ക്യു എൻ എ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് നമ്മളോട് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാനുണ്ട്, നമ്മളെ കുറിച്ചിട്ട് കൂടുതൽ അറിയണം, നമ്മളെ കുറിച്ചിട്ട് ഇതുവരെ കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഫാമിലി ആണെങ്കിലും എഡ്യൂക്കേഷൻ ആണെങ്കിലും വേറെ എന്ത് കാര്യങ്ങളാണെങ്കിലും കൂടുതലൊന്നും നമ്മൾ അധികം പറഞ്ഞിട്ടില്ല. അപ്പൊ അതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഈ വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ എന്ത് സംശയം നിങ്ങൾക്ക് കമന്റ് ആയിട്ട് നിങ്ങൾ ഇടാൻ എല്ലാത്തിനും ഉത്തരം ഞങ്ങൾ ഒരു വീഡിയോ ആയിട്ട് പിന്നെ ചെയ്യും. പിന്നെ ചെയ്യുന്നതാണ് ക്യു എൻ എ ആയിട്ട് പിന്നെ നമ്മളൊരു വീഡിയോ ചെയ്യും. ഓക്കെ, സെറ്റ്. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്നതിന് ഫസ്റ്റ് സ്പോഞ്ച് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ക്രീം ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ക്രീമൊക്കെ നമുക്ക് നല്ല സ്റ്റിഫായിട്ട് ഞാൻ ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ക്രീം നല്ല സ്റ്റിഫായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ആയിട്ടുണ്ട് എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാവുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ ഒരു കയ്യിലെടുത്തിട്ട് അത് കോരിയിട്ട് കമഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിൽ വീഴാത്ത രീതിയിൽ. അപ്പോൾ അതാണ് ക്രീം നല്ല ബീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് അറിയാൻ പറ്റുന്നത്. പിന്നെ ഞാൻ ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്രീം, ഇത് ഇത്രയും ക്രീം ഞാൻ വേറെ പാത്രത്തിലെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ചോക്ലേറ്റ്, കോംപാക്ട് ചോക്ലേറ്റ് ഞാൻ മേടിച്ചതാണ്. അപ്പം അത് ഏത് ചോക്ലേറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ, ഇതാണ് ഈ ഒരു ബ്രാൻഡിൻ്റെ ചോക്ലേറ്റ് ബാറാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ഇപ്പം ഇതിൽ കാണുന്ന പോലെ തന്നെ ആ ഒരു ക്രീമിൽക്ക് നുറുക്കിയിട്ട് പൊട്ടിച്ചിട്ടൊക്കെ ഇടുക. അതിനുശേഷം നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കുക. അതെങ്ങനെയെന്ന് ഇതിൽ കാണിച്ചുതരാം. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം വെക്കുക. അപ്പോൾ ഞാനൊരു ഡവറയിൽ കുറച്ച് വെള്ളം വെച്ച് അത് തിളച്ചതിന് ശേഷം നമ്മൾ ക്രീമും ചോക്ലേറ്റും ഇട്ട പാത്രം അതിൻ്റെ മുകളിൽ വെക്കുക. ഈ മുകളിലത്തെ പാത്രത്തിൻ്റെ അടിഭാഗം വെള്ളത്തിൽ തട്ടാൻ പാടില്ല, ആ ഒരു രീതിയിൽ വെക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അത് ഇതുപോലെ അലിഞ്ഞ് ഗനാഷായിട്ട് വരും. ഓക്കെ, പിന്നെ ഇത് ഞാനൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് പഞ്ചസാര ഉരുക്കിയിട്ട് അതിൽ ബദാം ഇട്ടതാണ്. അത് എന്നിട്ടിത് ഞാൻ പൊടിച്ചെടുക്കണം.
എന്നാ തോന്നെ തേച്ച പോരാ, ടീസ്പൂൺ കൂടെ തേച്ച പോരാ. ക്രീം ലെവലാക്കേണ്ട പണി ഇക്കാടതാണ്. ക്രീം ഇടണമെങ്കിൽ ഇട്ടോ. ഹലോ, ഹായ്, ഐ ആം ബിസി ഫോർ കേക്ക് മേക്കിംഗ്. ഒരു കേക്ക് ഉണ്ടാക്കുന്ന കഷ്ടപ്പാട് കണ്ട അടക്കളൊക്കെ ചേല് നോക്കി. ക്രീം കുറച്ചും കൂടി ആക്കണം ആ സൈഡിലൊക്കെ. ലെവലായിണ്ട്. എന്റെ കേക്കിന്റെ ലെവലാക്കുന്ന മനുഷ്യനാണ് ഇക്കാക അല്ലേ. ഇത് ഓരോ ലെയറിലും ഒരു ചെറിയൊരു ഡെക്കറേഷനൊക്കെ വേണ്ടിയിട്ട് ചോക്ലേറ്റ് ഡാർക്ക് കോമ്പൗണ്ടിൽ ചോക്ലേറ്റിൽ അത് ഗ്രേറ്റ് ചെയ്തതും പിന്നെ അതുപോലെ നേരത്തെ കാരമലിൽ ബദാം ഇട്ടിട്ട് പൊടിച്ചതില്ലേ അതും കൂടിയിട്ട് കുറച്ച് ദിവസം ഇട്ട് കൊടുക്കുകയാണ്. എന്താണൊക്കെ ചോദിച്ചു? ഫാമിലിയുടെ കേക്ക് എന്തായാലും ഉഷാറായിട്ടുണ്ട്. നല്ല സന്തോഷത്തോടെ കൂടി ഉണ്ടാക്കിയാലോ, നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോ എന്താണ് പറയാനുള്ളത്? സന്തോഷം ജന്മദിനം, ജന്മദിനമല്ല സന്തോഷം ഫാമിലി അതല്ലേ. അപ്പോ ഞങ്ങള് വൺ കെ യൂട്യൂബ് ഫാമിലിയുടെ ആഘോഷം ഇത് രാത്രി ഇതോടു കൂടി തീർന്നിരിക്കുകയാണ്. സമയം 9:40. അപ്പൊ ഇനി ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇനി നിങ്ങളുടെ വലിയ ചെറിയ സപ്പോർട്ട് എന്തായാലും വേണം. ഇതുപോലെ സപ്പോർട്ട് ചെയ്ത് പോരാ, ഇനിയും 100K ആവാനും പിന്നെ വേറെ വേറെ കെയും എം ഒക്കെ കേക്ക് മുറിക്കാനൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്താലാണ് പറ്റുള്ളൂ. അപ്പൊ അത്ര തന്നെ. അപ്പോ അടുത്ത വീഡിയോയ്ക്ക് വരുമ്പോഴേക്കും ടാറ്റാ.